ഹായ് ഫ്രണ്ട്സ്, അസ്സലാമലൈക്കും. ജാബിസ് ടേസ്റ്റി കിച്ചൺ എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് ഇവിടെ എത്തിയിട്ടുള്ളത് ഒരു ക്രിസ്പി ബനാന ഫ്രൈയുമായിട്ടാണ്. ഇത് കാണാനും ഭംഗിയാണ്, നല്ല ടേസ്റ്റുമാണ്, കഴിക്കാൻ നല്ല സോഫ്റ്റുമാണ്, പുറമേ നല്ല ക്രിസ്പി ആയിട്ട് ഇരിക്കുകയും ചെയ്യും. ഒരു വ്യത്യസ്തത ഉള്ള ഒരു റെസിപ്പിയാണിത്. വ്യത്യസ്തത തേടി പോവാത്തവരൊന്നുമില്ലല്ലോ, അപ്പോൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. അതിന് ഞാൻ 4 പഴം എടുത്തിട്ടുള്ളത്, അതായത് 4 ബനാന. ഇത് ഓരോന്നായിട്ട് നമുക്ക് തൊലി കളയണം. ഇതിൻ്റെ സ്കിന്നൊന്ന് പീൽ ചെയ്ത് കളയാം. എന്നിട്ടതിന് പകുതി കട്ട് ചെയ്തിട്ട് പിന്നെ ഓരോന്ന് എടുത്തിട്ട് അതിൻ്റെ സെൻറ്ററിൽ കട്ട് ചെയ്യാം. പിന്നെ ഇതേ ഇങ്ങനെ ഈ സ്ലൈസ് ഇങ്ങനെ ആക്കുക. അങ്ങനെ ഓരോന്നോരോന്നായിട്ട് നമുക്ക് കട്ട് ചെയ്യാം. ഒരു പഴം കട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഒരു 12 പീസ് സ്ലൈസ് നമുക്ക് കിട്ടും. ഇങ്ങനെ എല്ലാതും നമുക്ക് ചെയ്തെടുക്കാം. പിന്നെ നമുക്കതിൻ്റെ ബാറ്റർ തയ്യാറാക്കണം. ഒരു പാത്രം എടുത്തിട്ട് ഒരു 1/2 കപ്പ് മൈദ ഇട്ട് കൊടുക്കാം, 1/2 കപ്പ് ഫ്ലോർ, പിന്നെ ഒരു 1/4 കപ്പ് അരിപ്പൊടി, അതായത് റൈസ് പൗഡർ, പിന്നെ ഒരു സ്പൂൺ ഷുഗർ, പഞ്ചസാര, ശേഷം ഒരു പിഞ്ച് ഉപ്പ്, സോൾട്ട്, ഒരു കപ്പ് വെള്ളം എടുത്തിട്ട് നന്നായിട്ട് ഇളക്കുക. എനിക്കൊരു കപ്പ് മുഴുവനും വെള്ളം വേണ്ടി വന്നു. ഇങ്ങനെ ഈ ഒരു കൺസിസ്റ്റൻസി ആയിരിക്കണം. എന്നിട്ട് ഓരോ സ്ലൈസും അതിലൊന്ന് ഡിപ്പ് ചെയ്യാം. ശേഷം ഞാൻ പൊടിച്ചു വച്ചിട്ടുണ്ട് ബ്രെഡ്. ആ ബ്രെഡ് ക്രംസിലേക്കൊന്ന് റോൾ ചെയ്തെടുക്കാം. അങ്ങനെ നമുക്ക് ഓരോന്നും ചെയ്തെടുക്കാം. എല്ലാതും അതുപോലെ നമുക്ക് ചെയ്തെടുക്കാം. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു റെസിപ്പിയാണിത്. ഉണ്ടാക്കാനാണെങ്കിൽ 5 മിനിറ്റ് പോലും വേണ്ട, അത്രയും സിമ്പിളാണ്. പെട്ടെന്ന് വിരുന്നുകാരൊക്കെ വന്ന് ഇരിക്കുന്ന സമയം കൊണ്ട് തന്നെ നമുക്ക് ചെയ്ത് കൊടുക്കാം. ശേഷം അതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഒരു പാൻ വെച്ച് ഓയിൽ ഒഴിച്ചെടുത്തിട്ടുണ്ട്. നമുക്ക് ഓരോന്നായിട്ട് അതിലിട്ട് ഫ്രൈ ചെയ്യാം. പിന്നെ എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ആ ചുവന്ന ബട്ടനാണ് സബ്സ്ക്രൈബ് ബട്ടൺ. അത് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു ബെല്ലൈക്കൺ വരും. ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ 3 ഓപ്ഷൻ വരും. അതിൽ മുകളിൽ ഓൾ എന്നുണ്ടാകും. ആ ഓൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാലല്ലേ ഞാനിടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് കിട്ടും. എൻ്റെ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഓരോ റെസിപ്പിയും നിങ്ങൾ ഉണ്ടാക്കി നോക്കിയിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ അതിൻ്റെ ഫീഡ്ബാക്ക് അറിയിക്കാനും മറക്കരുത്. ഇപ്പോൾ ഇത് ക്രിസ്പി ആയിട്ട് വന്നിട്ടുണ്ട്. നമുക്ക് ഓരോന്നും ഫ്രൈ ചെയ്തെടുക്കാം. ഇപ്പോൾ ഓരോന്നായിട്ട് ഓരോ ബാച്ചും ചെയ്തെടുക്കാം. അപ്പോൾ ഞാൻ എല്ലാതും ചെയ്തെടുത്തിട്ടുണ്ട്. വീണ്ടും അടുത്ത റെസിപ്പിയുമായി വീണ്ടും വരാം. താങ്ക്സ് ഫോർ വാച്ചിങ്.